Hi everyone. Second type of addressing mode is direct addressing mode. Direct addressing mode. For example, move A,04H. And then you instruction that direct type address instruction that direct addressing mode varna, direct address. Instruction the code and the address evident in our data educated location the address instruction is thunderbum. That is source operand in the address location instruction the code thunderbum direct I thunderbum. Athertil in the instruction. This representation is direct addressing mode representation. Here, move A,04H. 04H is the hash symbol. Hash symbol is 04 and the data accumulator load to move. That is the immediate addressing mode. This is not the hash. Now, 04 is the same. 04 is the location address. That is location address. That is data. That is memory cell in the location address. Now, that location is the data. This is the instruction. This is the program memory. Okay. Yes, SFR Nagatana accumulator room, Pina DPTH and a Totagitla program on the Padai Lake Matuna, SFR Lainagatana Vigil, number the particular. Anyway, move A,04 and the lower instruction, would programmer processor load to Gurukumbo. Processor Lil Adi Evadayan save Gia, program memory Kagatana, save Gia. E program in a microcontroller load the program endanannu execute cheyunnilla execute cheyyunnathinte munpakke program in microcontroller agathulla memory kagathukku save cheyanam save cheyyunnathinte sheshamaanu aa instruction execute cheyya aa instruction agathu endu nirdeshangalano parayittullathu aa instructions ne anusarichittu karyangal pravarthikkunnathinaanu execution ennu parayunnathu appo move A,04H nalla adu endeedu programmer move A,04H suppose idu example le edidani location rom inagathe 0202 enna location agathu load idu nu vicharikkam so namukku ariyam idu high level language aanu ee oru roopathil orikkalum 805 ennu manasilagilla appo theerchayayum idin endu cheyanam. This is a machine language to convert. Machine language to convert E5 in the hexadecimal value. Now, this value will be the particular option. This is value. Assume this is the okay, suppose move A,04H is a machine code. I think O code is E5 in the thing. Now, programmer move A,04H is a microcontroller program memory load to load you. And 0202 and the location other than save the game. Either Nagata E5 and the code I can the other number. Other than a third at the location other than down. Either location and destination. E source address. That you would not look into the address in the address. Other than a portal. A bit campaign on your instruction. Item, okay, 04 E5 04. In the execute, and the
ഇതിങ്ങനെ അവിടെ സ്റ്റോർ ചെയ്ത് വെച്ചു. ഇനി അത് റൺ ചെയ്യണം, പ്രോഗ്രാം റൺ ചെയ്യണം. അപ്പോഴാണ് എക്സിക്യൂഷൻ നടക്കുന്നത്. പ്രോഗ്രാം റൺ ചെയ്യുമ്പോൾ മൈക്രോ പ്രോസസറിന് മനസ്സിലാവും 04H എന്ന ലൊക്കേഷനിൽ നിന്ന് ഒരു ഡാറ്റ അവിടെ നിന്ന് എടുത്തിട്ട് അക്യുമുലേറ്ററിലോട്ട് മൂവ് ചെയ്യണം എന്ന ടാസ്ക് ചെയ്യും. ആ ചെയ്യുന്നതിനാണ് എക്സിക്യൂഷൻ എന്ന് പറയുന്നത്. അപ്പൊ 04H എന്ന ലൊക്കേഷൻ എവിടെ നോക്കും? 04H എന്ന ലൊക്കേഷൻ നമുക്കറിയാം GPR-നകത്ത് അല്ലെങ്കിൽ റാമിനകത്ത് 128 സെല്ലുകൾ ഉണ്ട്. ശേഷം വരുന്ന 128 ആണ് SFR-നകത്ത് വരുന്നത്. അപ്പൊ 00, 01, 02, 03 അങ്ങനെ തുടങ്ങി 7F വരെ വരുന്ന ലൊക്കേഷനാണ് GPR-നകത്ത് വരുന്നത്. നമുക്കറിയാം സ്ക്രാച്ച് പാഡ് ഏരിയ മുകളിലുണ്ട്, അതിന്റെ താഴെ ബിറ്റ് അഡ്രസബിൾ ഏരിയ ഉണ്ട്, അതിന്റെ താഴെ 4 ബാങ്കുകൾ ഉണ്ട്, B3, B2, B1, B0 എന്നീ ബാങ്കുകളൊക്കെ ഉണ്ട്. അപ്പോ 07 വരെ വരുന്ന ഭാഗങ്ങൾ എവിടെയാണ്? 07 വരെ വരുന്ന സെല്ലുകൾ ഇതൊക്കെ B0 ബാങ്ക് 0 അകത്ത് വരുന്നതാണ്. ഓക്കെ, പിന്നെ B1 ഉണ്ട്, B2 ഉണ്ട്, B3 ഉണ്ട്. എനിവേ ഈ 04 എന്ന ലൊക്കേഷൻ എവിടെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പൊ ഇത്രയും പറഞ്ഞത്. ഈ 04 എന്ന ലൊക്കേഷൻ ഈ ഇൻസ്ട്രക്ഷൻ എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ പ്രോസസ്സർ എന്ത് ചെയ്യും? 04 എന്ന ലൊക്കേഷനകത്ത് എന്താണ്ട് നോക്കും. ഇപ്പൊ ഇവിടെ ഞാൻ ഒരു എക്സാമ്പിളിന് 1F എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. 04 എന്ന ലൊക്കേഷനകത്ത് 1F എന്നൊരു ഡാറ്റ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇത് എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? 04 എന്ന ലൊക്കേഷനകത്ത് ഇരിക്കുന്ന 1F എന്ന ഡാറ്റ എടുത്ത് അക്യുമുലേറ്ററിലോട്ട് മൂവ് ചെയ്യും. അക്യുമുലേറ്റർ എവിടെ ഇരിക്കുന്നത്? അക്യുമുലേറ്റർ SFR-നകത്തായി ഇരിക്കുന്നത്. ഇതാണ് അക്യുമുലേറ്റർ. അപ്പോ ഇവിടെ നിന്നും ഈ 1F എന്നുള്ള ഡാറ്റയെ അക്യുമുലേറ്ററിലോട്ട് മൂവ് ചെയ്ത് അവിടെ ആയിരിക്കും പിന്നെ 1F ഉണ്ടാവുക. ഇവിടത്തെ 1F പോവോ? ഇല്ല, ഇത് കോപ്പി ഓപ്ഷൻ ആണ് വരിക. മൂവ് കൊടുക്കുന്ന സമയത്ത് ഇവിടത്തെ ഡാറ്റ അങ്ങോട്ട് മൂവ് ചെയ്യുമെങ്കിലും അതൊരു കോപ്പി എടുത്തിട്ടാണ്, കോപ്പി പേസ്റ്റ് ചെയ്യുന്ന എഫക്റ്റ് ആണ് വരിക, കട്ട് പേസ്റ്റ് അല്ല. അപ്പോൾ 1F എന്നുള്ള ഡാറ്റ എവിടെ ഉണ്ടാവും? 1F എന്നുള്ള ഡാറ്റ അവിടെയും ഉണ്ടാവും. ഓക്കെ, അതേസമയം ഈ 1F എപ്പോഴാണ് പോവുക? വേറെ ഏതെങ്കിലും ഡാറ്റ ഇതിലോട്ട് വന്നു കഴിഞ്ഞാൽ പഴയ ഡാറ്റ ഇവിടെ നിന്ന് പോവുകയും ചെയ്യും. അപ്പൊ ഇനിവേ ഇതാണ് അതിന്റെ എക്സിക്യൂഷൻ. മൂവ് A,04H എന്ന് പറഞ്ഞാൽ 04H എന്ന ലൊക്കേഷനകത്ത് എന്ത് കണ്ടന്റ് ആണോ ഉള്ളത്, ഇപ്പൊ ഇവിടെ 1F എന്നാണ്, ഈ 1F എന്നുള്ള കണ്ടന്റിനെ അക്യുമുലേറ്ററിലോട്ട് മൂവ് ചെയ്തു. ഇപ്പൊ ഫൈനലി ഇത് എക്സിക്യൂട്ട് ഈ ഒരു ഇൻസ്ട്രക്ഷനെ എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഫൈനൽ ഔട്ട്പുട്ട് എന്താണ്? അക്യുമുലേറ്ററിനകത്ത് 1F എന്നുള്ളൊരു ഡാറ്റ വന്നിട്ടുണ്ടാവും. അത് ഇവിടെ 1F ആണെങ്കിൽ, ഇനി സപ്പോസ് ഇത് 2F ആണെങ്കിലോ? ഇവിടെ 2F വരും. ഇവിടെ എന്ത് ഡാറ്റയാണോ 04-നകത്തുള്ളത്, ആ ഡാറ്റ ആയിരിക്കും ഇവിടെ ഇതിനകത്ത് വരിക. ഇനി 04 എന്നുള്ളത് തന്നെ കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇതൊരു എക്സാമ്പിൾ ആണ്. 05 കൊടുക്കാം, ഏത് ലൊക്കേഷൻ അഡ്രസ്സും കൊടുക്കാം. ഇനിവേ ഡയറക്റ്റ് അഡ്രസ്സിംഗ് മോഡിനകത്ത് നമുക്ക് സോഴ്സ് ഓപ്പറന്റ്, സോഴ്സ് ഓപ്പറന്റ് എവിടെ നിന്നാണോ ഡാറ്റ കിട്ടേണ്ടത് അതാണല്ലോ സോഴ്സ് ഓപ്പറന്റ്. ആ സോഴ്സ് ഓപ്പറന്റിന്റെ ലൊക്കേഷൻ അഡ്രസ്, ലൊക്കേഷൻ അഡ്രസ് ഇൻസ്ട്രക്ഷന്റെ കൂടെ തന്നിരിക്കും. നേരത്തെ 1 അഡ്രസ് മോഡിനകത്ത്, ഇമ്മീഡിയറ്റ് അഡ്രസ് മോഡിനകത്ത് ഇവിടെ ലൊക്കേഷൻ അഡ്രസ് അല്ല തരുന്നത്, ഡാറ്റ നേരിട്ട് തന്നെയാണ് ഇവിടെ തരുന്നത്. ആ ഡാറ്റയാണ് അഡ്രസ് അക്യുമുലേറ്ററിലോട്ട് മൂവ് ചെയ്യേണ്ടത്. ഇവിടെ ഡാറ്റ തന്നിട്ടില്ല, പകരം ഡാറ്റ ഇരിക്കുന്ന ലൊക്കേഷന്റെ അഡ്രസ് ആണ് ഇൻസ്ട്രക്ഷന്റെ കൂടെ തന്നിട്ടുള്ളത്. അതാണ് 1-ഉം 2-ഉം തമ്മിലുള്ള വ്യത്യാസം. ഈ ഒരു റെപ്രസെന്റേഷനെയാണ് ഡയറക്റ്റ് അഡ്രസ്സിംഗ് മോഡ് റെപ്രസെന്റേഷൻ എന്ന് വിളിക്കുന്നത്. ഇനി 3 ടൈപ്പ് അഡ്രസ്സിംഗ് മോഡാണ് രജിസ്റ്റർ ഡയറക്റ്റ് അഡ്രസ്സിംഗ് മോഡ്. ആ പേരിൽ തന്നെ ഉണ്ട്, രജിസ്റ്ററിന് ഡയറക്റ്റ് ആയിട്ട് ഇൻസ്ട്രക്ഷന്റെ കൂടെ തന്നിരിക്കുന്നു എന്നർത്ഥം. ഇൻസ്ട്രക്ഷൻ അകത്ത് രജിസ്റ്ററിന്റെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും സോഴ്സ് ഓപ്പറന്റ് ആയിട്ട്. ഫോർ എക്സാമ്പിൾ മൂവ് A,R4. ഇവിടെ നിന്ന് എന്ത് മനസ്സിലായി? R4 എന്നുള്ളത് ഒരു രജിസ്റ്ററിന്റെ പേരാണ്. ആ രജിസ്റ്ററിന്റെ പേര് ഓർമ്മ ഉണ്ടോ? നമ്മുടെ GPR-നകത്ത് ബാങ്ക് 0, ഇത് ബാങ്ക് 0, ബാങ്ക് 1, ബാങ്ക് 2, ബാങ്ക് 3, ഇതേപോലെ ബാങ്ക് 0-ന്റെ അതേ സൈസിൽ B1, B2, B3 ഒക്കെ ഉണ്ടായിരുന്നു. ഈ B0 അകത്തുള്ള ഓരോ സെല്ലിന്റെ പേരാണെന്ത്? R0, R1, R2, R3,
R4, R5, R6, R7. ഇതേ പോലെ B1 നകത്ത് എന്തുണ്ട്? R1, R2, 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 R7. B2 കകത്തും R1 up to sorry R0 to R7. R0 to R7. ഇതിനെ B3 കകത്തും R0 to R7. നമ്മൾ പഠിച്ച കാര്യമാണ്. അപ്പോ ഡാറ്റ ഇരിക്കുന്ന ലൊക്കേഷന്റെ അഡ്രസ് പറയുന്നതിന് പകരം ആ ലൊക്കേഷന് പേരുണ്ടെങ്കിൽ രജിസ്റ്ററിന് പേര് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ R0 എന്ന പേര് കൊടുത്തിട്ടുണ്ട് R1 R2 R3 എന്ന ഈ പേരുകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പേരാണ് രജിസ്റ്ററിന്റെ പേരാണ് ഇൻസ്ട്രക്ഷന്റെ കൂടെ ഉണ്ടാവുക. ഓക്കെ, അതാണ് വ്യത്യാസം. അപ്പൊ ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? R4 എന്ന രജിസ്റ്ററിൽ നിന്ന് ആ രജിസ്റ്ററിനകത്ത് ഇരിക്കുന്ന കണ്ടന്റിനെ അക്യുമുലേറ്ററിലോട്ട് മൂവ് ചെയ്യുക. നേരത്തെ ഈ R4 എന്നുള്ള ഇവിടെ 04 എന്നാണ് തന്നിരുന്നത്. 04 എന്ന ലൊക്കേഷൻ അഡ്രസ്സിലുള്ള ഡാറ്റ അക്യുമുലേറ്ററിലോട്ട് മൂവ് ചെയ്യുക എന്നായിരുന്നു. ഇതിപ്പോ അത് പറയുന്നതിന് പകരം രജിസ്റ്ററിന്റെ പേരാണ് തന്നത്. അപ്പൊ R4, അപ്പൊ നമുക്ക് സംശയം വരണം. R4 എന്നുള്ളത് ബാങ്ക് 0 അകത്ത് R4 ഉണ്ട്, R0 ടു R7 ഉണ്ട്, B2 അകത്തും B3 അകത്തൊക്കെ B1 അകത്തൊക്കെ എന്തുണ്ട്? R0 ടു R7 സെല്ലുകൾ ഉണ്ട്. അപ്പൊ ഇതിലെ ഏത് R4 ആണ്? ഇതിലെ ഏത് R4 ആണെന്നുള്ളതിന് അറ്റ് എ ടൈം ഒരു ബാങ്ക് ആക്റ്റീവ് ആവുകയുള്ളൂ. ഏത് ബാങ്കാണ് ആക്റ്റീവ് എന്നുള്ളത് എങ്ങനെ തീരുമാനിക്കുന്നത്? PSW എന്ന രജിസ്റ്ററിനകത്തുള്ള RS0 RS1 എന്നീ ബിറ്റുകളാണ് ബാങ്ക് സെലക്ഷൻ തീരുമാനിക്കുന്നത്. അത് നമ്മൾ മുമ്പ് ഒരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏത് ബാങ്കാണ് നിലവിൽ ആക്റ്റീവ് ആയിട്ടുള്ളത് ആ ബാങ്കിനകത്തുള്ള R4 ആയിരിക്കും ഇവിടെ ഉദ്ദേശിക്കുന്നത്. സപ്പോസ് നിലവിൽ ആ ബാങ്ക് 0 ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഈ ഇൻസ്ട്രക്ഷൻ പ്രകാരം R4 എന്നുള്ള രജിസ്റ്ററിനകത്തിരിക്കുന്ന കണ്ടന്റ് എന്താണോ അതിനെ അക്യുമുലേറ്ററിലോട്ട് മൂവ് ചെയ്യണം. അപ്പോൾ നോക്കുമ്പോൾ R4 എന്ന രജിസ്റ്റർ ഏതാണ്? R0, R1, R2, R3, R4. ഈ R4നകത്ത് 3C എന്നൊരു കണ്ടന്റ് ഇരിക്കുന്നുണ്ട്. അത് എക്സാമ്പിളിന് കൊടുത്തതാണ്, 3C എന്നുള്ള ഒരു കണ്ടന്റ്. അതാണ് ഡാറ്റ. ആ ഡാറ്റയെ അക്യുമുലേറ്ററിലോട്ട് മൂവ് ചെയ്യണം, അക്യുമുലേറ്ററിലോട്ട് മൂവ് ചെയ്യണം. അപ്പൊ ഈ 3Cനെ കോപ്പി എടുത്ത് അക്യുമുലേറ്ററിൽ പേസ്റ്റ് ചെയ്യും. അപ്പൊ ഇങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻ എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫൈനൽ റിസൾട്ട്, ഫൈനൽ ഔട്ട്പുട്ട് എന്തായിരിക്കും? അക്യുമുലേറ്ററിനകത്ത് 3C എന്നൊരു ഡാറ്റ വന്നിട്ടുണ്ടാകും. ഓക്കെ, അപ്പൊ ഇങ്ങനെ റെപ്രസെന്റ് ചെയ്യുന്നതിനെയാണ് MOV A, R4 ഈ രൂപത്തിൽ സോഴ്സ് ഓപ്പറന്റിനെ ഓപ്പറന്റ് ഒരു രജിസ്റ്റർ പേരായിരിക്കുക ഈ രൂപത്തിൽ എക്സ്പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇതിനെ എന്ത് പറയും? രജിസ്റ്റർ ഡയറക്ട് അഡ്രസ്സിംഗ് മോഡ് എന്ന് പറയും. ഓക്കെ, അപ്പൊ ഇതുപോലെ ഇത് ആദ്യത്തെയും എക്സിക്യൂട്ട് ചെയ്യുന്നതിന് മുമ്പ് MOV A, R4 എന്നുള്ളതിന്റെ പിന്നെ ഓപ്പ് കോഡ് എന്താണെങ്കിൽ അത് പ്രോഗ്രാം മെമ്മറിക്കകത്ത് സേവ് ചെയ്തിട്ടുണ്ടാവണം. അതിന്റെ ഓപ്പ്കോഡ് ഇതിന്റെ ഓപ്പ്കോഡ് വരുന്നത് EC എന്നുള്ളതാണ്. ബൈഹാർട്ട് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ EC എന്നുള്ള ഒരു ഓപ്പ് കോഡ് ആയിരിക്കും പ്രോഗ്രാം മെമ്മറിക്കകത്ത് MOV A, R4 എന്നുള്ളതിന് പകരം ലോഡ് ചെയ്തിട്ടുണ്ടാവുക. ഓക്കെ, പിന്നെ ഈ പ്രോഗ്രാം മെമ്മറിയിൽ നിന്ന് എക്സിക്യൂട്ട് ചെയ്യുമ്പോഴാണ് ഈ പറഞ്ഞ സംഗതികളൊക്കെ ഉണ്ടാവുന്നതും. അക്യുമുലേറ്ററിൽ R4നകത്തുള്ള 3C എന്ന കണ്ടന്റ് അക്യുമുലേറ്ററിലോട്ട് വരുന്നത്. ഇനി നാലാമത്തെ ടൈപ്പ് അഡ്രസ്സിംഗ് മോഡാണ് രജിസ്റ്റർ ഇൻഡയറക്റ്റ് അഡ്രസ്സിംഗ് മോഡ്. തൊട്ട് മുമ്പ് ഉണ്ടായിരുന്നത് രജിസ്റ്റർ ഡയറക്റ്റ് ആണ്, ഇത് രജിസ്റ്റർ ഇൻഡയറക്റ്റ് അഡ്രസ്സിംഗ് മോഡ്. എന്താണെന്ന് നോക്കാം. എക്സാമ്പിൾ MOV A, R0 MOV A, R0 ഇൻഡയറക്റ്റ് മെത്തേഡിലാണ്, അഡ്രസ് മോഡിലാണ് അറ്റ് ദ റേറ്റ് എന്നുള്ള ഈ സിമ്പൽ വരിക. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇവിടെ R0 എന്ന് പറയുന്ന R0 രജിസ്റ്റർ ആണ്, ഈ പറഞ്ഞ രജിസ്റ്റർ R0, ബാങ്ക് 0 R0 ടു R1 R0. ഈ R0 ഒരു ഡാറ്റ ഇരിക്കുന്നുണ്ട്. ആ ഡാറ്റയെ അല്ല അക്യുമുലേറ്ററിലോട്ട് മൂവ് ചെയ്യേണ്ടത്, R0 ഡാറ്റ ഒരു അഡ്രസ് ആകുന്നു എന്നാണ് @R0 എന്ന് പറയുന്ന ഉദ്ദേശം. @R0 എന്ന് പറഞ്ഞാൽ R0 ഒരു കണ്ടന്റ് ഇരിക്കുന്നുണ്ട്, ഒരു ഡാറ്റ ഇരിക്കുന്നുണ്ട്.
ആ ഒരു ഡാറ്റ ഒരു അഡ്രസ് ലൊക്കേഷൻ ആകുന്നു. ആ അഡ്രസ് ലൊക്കേഷനിൽ ആർ സീറോക്ക് അകത്തിരിക്കുന്ന അഡ്രസ് ലൊക്കേഷനിൽ ഉള്ള ഡാറ്റ, ആ ഡാറ്റയെ വേണം അക്യുമുലേറ്ററിലോട്ട് മൂവ് ചെയ്യാൻ. അതായത് ഇവിടെ അപ്പൊ ആർ സീറോക്ക് അകത്ത് എന്തുള്ളത്, ആർ സീറോ അകത്ത് 20 എന്നൊരു വാല്യൂ ഉണ്ട്. ഈ 20 എന്നുള്ളതിനല്ല അക്യുമുലേറ്ററിലോട്ട് മൂവ് ചെയ്യേണ്ടത്, കാരണം 20 എന്നുള്ളത് ഇവിടെ അറ്റ് സിമ്പൽ വന്നതുകൊണ്ട് 20 എന്നുള്ളത് അഡ്രസ് ആവുന്നു. അപ്പോ ആർ സീറോ അകത്താണ് അഡ്രസ് വെച്ചിട്ടുള്ളത്. ഇനി 20 എന്ന അഡ്രസ് എവിടെ നോക്കണം, 20 എന്ന അഡ്രസ് എവിടെയാണ്, 00010 അങ്ങനെ പോയി കഴിഞ്ഞാൽ ജി പി ആർ റാമിനകത്തുള്ള ഒരു ലൊക്കേഷനാണ് 20. അപ്പൊ 20 എന്ന ലൊക്കേഷനിൽ പോയി, അഡ്രസ് ലൊക്കേഷനിൽ പോയി അവിടെ ഉള്ള ഡാറ്റ എന്താണോ ആ ഡാറ്റയാണ് അക്യുമുലേറ്ററിലോട്ട് മൂവ് ചെയ്യേണ്ടത്. അപ്പൊ 20 എന്ന ലൊക്കേഷനകത്ത് എന്താ ഡാറ്റ ഉള്ളത്, 2F. ഈ 2F എന്ന ഡാറ്റയാണ് അക്യുമുലേറ്ററിലോട്ട് മൂവ് ചെയ്യേണ്ടത്. ഇതാണ് രജിസ്റ്റർ ഇൻഡയറക്ട് അഡ്രസ്സിംഗ് മോഡ്. അതായത് രജിസ്റ്ററിനകത്തിരിക്കുന്ന കണ്ടന്റ് ഒരു അഡ്രസ് ലൊക്കേഷൻ ആകുന്നു, ആ അഡ്രസ് ലൊക്കേഷനിലുള്ള ഡാറ്റ വേണം അക്യുമുലേറ്ററിലോട്ട് മൂവ് ചെയ്യാൻ. നേരിട്ട് അഡ്രസ് ലൊക്കേഷൻ തരാതെ ആ അഡ്രസ് ലൊക്കേഷൻ ഡാറ്റയുടെ അഡ്രസ് ലൊക്കേഷൻ വേറൊരു രജിസ്റ്ററിൽ തരിക, എന്നിട്ട് ആ രജിസ്റ്ററിന്റെ പേര് നമ്മളോട് പറയുക ഇൻസ്ട്രക്ഷനിൽ. മനസ്സിലായോ? ഇതാണ് രജിസ്റ്റർ ഇൻഡയറക്ട് അഡ്രസ്സിംഗ് മോഡ്. ഒന്നുകൂടെ പറയാം, ആർ സീറോക്ക് അകത്തിരിക്കുന്ന കണ്ടന്റ് ഒരു അഡ്രസ് ആകുന്നു, അപ്പൊ 20 എന്നുള്ളത് ഒരു അഡ്രസ് ആണ്, മനസ്സിലായി. ആ അഡ്രസ് ലൊക്കേഷൻ എവിടെയാണെന്ന് നോക്കണം. അപ്പൊ 20 എന്ന അഡ്രസ് ലൊക്കേഷൻ എവിടെയാണ്, ആ ലൊക്കേഷനിൽ ഇരിക്കുന്ന കണ്ടന്റിനെ വേണം അക്യുമുലേറ്ററിലോട്ട് മൂവ് ചെയ്യാൻ. അതാണ് രജിസ്റ്റർ ഇൻഡയറക്ട് അഡ്രസ്സിംഗ് മോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.